ഹായ് ഡിയേഴ്സ്. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ചുമക്കുള്ള പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ കാണണം. പുതിയ ചാനലാണ്, എല്ലാവർക്കും ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് നോക്കാതെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് കുട്ടികൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കുന്നതാണ്. ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന വീട്ടിൽ ഈ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ മഴക്കാല രോഗങ്ങളൊക്കെ നല്ലതാണത്. അപ്പം നമുക്ക് നോക്കാം. അപ്പം നമ്മൾ നമ്മുടെ കഫക്കെട്ടും ജലദോഷവും അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഈ മരുന്ന് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനു വേണ്ടി ഞാൻ എടുത്തുള്ള കുറച്ച് ഏലക്കായ, ഇത് നമുക്കിതിലേക്ക് തൊലിച്ചിടാം. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ ഏലക്കായ, കുറച്ച് ഏലക്കായ, കുരുമുളക്, ഒരു സ്പൂണ് കുരുമുളക്, ഏലക്കായും കുരുമുളകും ഇട്ടു. ഇനി അതിലേക്ക് നമ്മൾ ചുക്കുപൊടി, അത് ഒരു 4 സ്പൂൺ ചുക്കുപൊടി ഇട്ടിട്ടുണ്ട്. നമുക്ക് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ചൊക്കെ വേണം. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ആയുർവേദിക് മരുന്നുകളാണല്ലോ ഇതൊക്കെ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഈ പൊടി, ഇത് ചുക്കുപൊടി, അപ്പോൾ ഇത് ചുക്ക് പൊടിയാണ് കേട്ടോ. എന്താ വെച്ചാൽ പൊടിക്കാൻ ഇത്തിരി സമയം അധികം വേണ്ട വെച്ചിട്ട് ഞാൻ വേഗം ഉപയോഗിക്കാൻ വേണ്ടി ചുക്കുപൊടി വാങ്ങിയതാണ്. അപ്പോൾ ചുക്ക് വാങ്ങി പൊടിച്ചെടുത്താലും മതി. പിന്നെ കുരുമുളക് എടുത്തു. പിന്നെ ഇനി അതിലേക്ക് നമ്മൾ അല്പം ജീരകം എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഒരു 1/4 സ്പൂൺ ജീരകം. പിന്നെ നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് കൽക്കണ്ടാണ് ഉപയോഗിക്കുന്നത്. കണ്ടോ, ഇതുപോലത്തെ കട്ട കൽക്കണ്ടാണ് നല്ലത്. വലിയ വലിയ കട്ടകളായിട്ട് വാങ്ങിയിട്ട് ഇതാണ് നമ്മൾ സാധാരണ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ, ഈ ചുമ പോലുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുക. ചുമയ്ക്കൊക്കെ അതുപോലെ ചെറിയ ഉള്ളിയും ഈ കൽക്കണ്ടം കൂടി കഴിക്കുന്നത് പെട്ടെന്ന് ശമനം തരുന്ന ഒരു മരുന്നാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കട്ട കൽക്കണ്ടം എടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചതച്ചെടുത്തിട്ട് നമ്മൾ മിക്സിയിൽ ഒന്ന് പൊടിച്ചാൽ മതി. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ഈ കുരുമുളകും ചുക്കുപൊടിയും ജീരകവും ഏലക്കായും കൽക്കണ്ടും ഒക്കെ കൂടി നമുക്ക് മിക്സിക്ക് പൊടിച്ചെടുക്കാം. പൊടിക്കേണ്ട, ഇതൊന്ന് മിക്സ് ചെയ്താൽ മതി. ഈ കൽക്കണ്ടം ഒന്ന് പൊടിച്ചെടുക്കും. ഇത് ഞാൻ അമ്മിയിലിട്ടിട്ട് ഒന്നാണ്ട് ഒതുക്കിയെടുത്താണ്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. കണ്ടോ, അപ്പൊ നമ്മളുടെ ഈ പൊടി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ കൽക്കണ്ടും ഏലക്കായും ചുക്കും കുരുമുളകും ജീരകവും ഒക്കെ കൂടി പൊടിച്ചെടുത്താണ് മിക്സിക്ക് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് പൊടി. അപ്പോൾ ഇത് നമ്മളെ ഈ മഴക്കാലത്തൊക്കെ വലിയ ഉപയോഗമാണ്. ജലദോഷമൊക്കെ വരുന്നുണ്ട് തോന്നിയാൽ തന്നെ കഴിച്ചാൽ മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് കാണുമ്പോൾ. പിന്നെ പുതിയ ചാനലായതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഒരു കുപ്പിയിലേക്ക് ആക്കി വെക്കാം. നന്നായി അടച്ച് സൂക്ഷിച്ചാൽ മതി. ഒരുപാട് ദിവസം ഇരിക്കും കേട്ടോ. കുട്ടികളൊക്കെ പഠിക്കാണ്. എന്താ പഠിച്ചു? പാന്നോ? കാന്നെല്ലാരും പഠിച്ചോ? ആരൊക്കെ കാന്ന് പഠിച്ചു? ഇനി പാ പഠിച്ചോ? പഠിത്തൊക്കെ നിർത്തിക്കോളി. പഠിക്കുന്ന കുട്ടികൾക്ക് ഇതെന്തിനുള്ളതാണറിയോ? ചുമ വരാതിരിക്കാനുള്ള മരുന്നാണ് കേട്ടാ. അമ്മമ്മയുടെ കുഞ്ഞുങ്ങൾക്ക് ചുമ ഒന്നും വരാതെ ജലദോഷം വരാതിരിക്കാൻ ഉണ്ടാക്കിയ മരുന്നാണ് കേട്ടാ. ഹരിക്കുട്ടന്
എരില്ലേ? കുറച്ചരിയല്ലേ ഉള്ളൂ? അപ്പൊ എല്ലാരും നല്ല കുട്ടികളായിട്ട് ചമര പൊടിയൊക്കെ കഴിച്ചിട്ടാ. ഇനി കുഞ്ഞാവ് ഒന്നും വരില്ല. അത് ഇരുന്ന് പഠിച്ചോട്ടാ. വായ കഴുകിയിട്ട്. ഹായ് ഫ്രണ്ട്സ്, നമ്മള് ചുമപ്പൊടി ഉണ്ടാക്കിയത് എങ്ങനെ ഞാൻ കാണിച്ചു തന്നില്ലേ? അപ്പൊ നിങ്ങളെല്ലാരും ട്രൈ ചെയ്യണം. മതി, കുറച്ച് തരിപ്പ് പോവും. നമ്മുടെ ചാനൽ ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നാളെ നമുക്ക് പുതിയൊരു വിഭവമായി കാണാം. അതുവരെ ബൈ ബൈ.